So hello guys, welcome to the channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന സെയിം സ്പോട്ടിൽ തന്നെയാണ് നമ്മളുടെ ചെയറിലെ വരാല് നമ്മൾ മൂശി മാത്രമുള്ള സ്ഥലമെന്ന് വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ ഒരു ഭാഗത്ത് നമ്മൾ നോക്കുന്നത് ഭയങ്കര ഇളക്കം നമ്മൾ ശ്രദ്ധിക്കും. ആ സംഭവം നമ്മൾ നേരിട്ട് കൊണ്ട് മതിൽ കൂടെ നടന്നപ്പോൾ കട്ടള അതല്ലെങ്കിൽ രോഗു. അപ്പോൾ ഇവർക്ക് വേണ്ടി നമുക്ക് എന്തോ നല്ല ഫ്രോഗ് ലൂർ നമുക്ക് കിടത്തുന്നുണ്ട്. അത് ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ അതൊന്നും അടിക്കത്തില്ല നമുക്കറിയാം. പിന്നെ മണ്ണിരയാണെങ്കിൽ കുറേ ടൈം എടുക്കും. അതിനൊക്കെ ഒരു ബെസ്റ്റ് സാധനം എന്ന് പറഞ്ഞാൽ നമ്മൾ പല ഫിഷിങ് ആൾക്കാരുടെ ചോദിച്ചപ്പോൾ പറഞ്ഞിരിക്കുന്നത് ബെയ്റ്റ് കാസ്റ്റിംഗ് ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൽ നമുക്കറിയാം അത് നല്ല പുഷ്ടി എന്നാണ് ഇതാണ്. എന്നിട്ട് ചിലയിടത്ത് കടലമാവ് അങ്ങനത്തെ ഈ ആടിനൊക്കെ കൊടുക്കുന്ന കാടി ടൈപ്പ്. അതും കഴിഞ്ഞിട്ട് നമ്മൾ ഗോതമ്പ് പൊടി വേണം, മൈദ വേണം, പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം നമ്മൾ കുറച്ച് കോഴിക്കൂടൽ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ട ഇത് നമുക്കറിയാം എസൻസിൻ്റെ ആണ്. ഏത് കമ്പനി വേണമെങ്കിൽ കിടക്കും. ഇത് ടൈഗർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥലത്ത് ഇവിടെ ഏകദേശം 32 രൂപയാണ്. ഇതൊരു വനില എക്സൻസ് ആണ്. പല മോഡലും ഉണ്ട്. അത് ഇഷ്ടമുള്ള നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ, പല ഫ്ലേവർ. അത് കഴിഞ്ഞിട്ട് നമ്മളുടെ ഈ ഒരു ബീറ്റ് കാസ്റ്റ് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈ സ്പൈഡർ ഉപയോഗിക്കണം. ഇതിന് മലയാളത്തിൽ നീരാളി ചൂണ്ടയെന്ന് പറയും. കുറേ ഹുക്കുകളുള്ളതാണ്. ഇതിലും പിടിക്കുന്നുണ്ട്. ഇത് നമ്മൾ സ്റ്റിക്ക് ഉപയോഗിക്കും. അത് നമുക്ക് ഇച്ചിരി നൈറ്റ് ആവുന്ന സമയത്താണ്, വൈകുന്നേരം. അതും ഇതേക്കാട്ടും ഒരു ട്രെൻഡിങ് സാധനം ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന സാധനം എന്ന് വെച്ചാൽ അതിൻ്റെ ഈ ഒരു കൂടാണ്. അത് കാണിച്ചു തരാം. ഇതിനെങ്ങനെ ജസ്റ്റ് ഒന്ന് പുള്ള് ചെയ്യുക. അപ്പോൾ അത് ഇങ്ങനെ ഓപ്പണം. മെയ്ഡ് ഇൻ ചൈന മെറ്റീരിയലാണെങ്കിലും നല്ലൊരു ക്വാളിറ്റി ഞാൻ പറയുന്നുണ്ട്. നമുക്കറിയാം. കണ്ട് ഇവിടെ ഒരു ഹോള് ഏകദേശം 8 ഹോൾസാണ്. പിന്നെ ഇതിവിടെ കൂടെയാണ് നമുക്ക് മീനിനെ കുടഞ്ഞിടേണ്ട ഒരു ഹോളാണ്. ബെയ്റ്റ് അതിൻ്റെ അകത്ത് ഇടുക. നമുക്ക് ആവശ്യത്തിനാണ് പിടിക്കാം. നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ നമുക്ക് ഫസ്റ്റ് കാസ്റ്റ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു പ്രശ്നം വെച്ചാൽ വലുത് കാരണം സാധ്യത കുറവാണ്. പക്ഷേ നമ്മുടെ എസൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ഇടിച്ച് കയറിക്കുന്ന സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഒഴിക്കുക, കെട്ടിയിടുക. അതല്ലെങ്കിൽ നമുക്ക് സ്റ്റിക്കിൽ കൊരുത്തി എറിയാനും പറ്റും കേട്ടോ. അതിൻ്റെ ഒരു വെയിറ്റ് ഇടുന്നത് വെച്ചാൽ ബെറ്ററാണ്. വെയിറ്റ് കിട്ടാൻ നമുക്ക് ദൂരം കിട്ടും. അപ്പോൾ ഈ സാധനത്തിന് വാങ്ങേണ്ടിയുള്ള ലിങ്ക് നമ്മുടെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. പോയി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് വാങ്ങാം. 500 രൂപയ്ക്ക് അകത്ത് കിട്ടും കേട്ടോ ഈ സാധനം. അപ്പോൾ നമുക്ക് തുടങ്ങിയേക്കാം. അപ്പം നമ്മൾ ഇതിൻ്റെ അകത്തിട്ടാണ് നമ്മൾ കുഴയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ ഇടാൻ പോകുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഇടാൻ കേട്ടോ. നമ്മൾ കുറച്ച് ഗോതമ്പ് കേട്ടോ. നമ്മൾ ഇത്രയും ഗോതമ്പ് ഇട്ടിട്ടുണ്ട്. കുറച്ച് ഗോതമ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ശേഷം നമ്മൾ ഇടാൻ പോകുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ മൈദ മാവാണ്. നമുക്ക് മാവ് സെക്ഷൻ ആദ്യം കംപ്ലീറ്റ് ചെയ്യാം. മൈദ മാവാണ്. മൈദ മാവ് എന്തിനാന്ന് വെച്ചാൽ അതൊന്ന് ഉറച്ചിരിക്കാനായിട്ട്. നമ്മൾ സ്പൈഡർ ആയാലും അല്ലെങ്കിൽ ഉണ്ട മോഡലാണ് ഉണ്ടാക്കുന്നത്. അതൊന്ന് ഉറച്ചിരിക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് പുഷ്ടി. ഓക്കെ, നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് എനിക്ക് അറിഞ്ഞുള്ളത്. ഈ ഒരു സാധനമാണ് കേട്ടോ. ഇങ്ങനെ പെല്ലറ്റ് പോലെ ഇരിക്കുന്നതാണ്. കൂടുതലും നമ്മൾ പശുവിനെ കാൽത്തീറ്റ കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. കുറച്ച് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ ലേശം നമ്മളുടെ എസൻസ് വേണ്ട ആദ്യം കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ. അതുകൊണ്ട് ഇതൊന്ന് മേളിലൊക്കെ ഇട്ടൊന്ന് ഇങ്ങനെ ഇട്ട് വെക്കും. കാരണം ഇതൊന്ന് സ്മെല്ല് വരാനാണ് കേട്ടോ. നല്ല മണമാണ്. അതിന് വേണ്ടിയാണ് കേട്ടോ. ഇതെല്ലാം കുറച്ച് സാധനം നമുക്ക് ഷോപ്പിൽ വാങ്ങാൻ കിട്ടും കേട്ടോ. ടാറ്റോ ഷോപ്പിലുണ്ട്. പക്ഷേ നമുക്ക് അങ്ങനെ പോകാൻ ബുദ്ധിമുട്ടായിട്ടാണ് നമ്മളായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതൊന്ന് കുഴച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ. സോ അപ്പോൾ നമ്മൾ കുഴച്ചെന്നുണ്ടെങ്കിലും വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ബെയ്റ്റ് നമ്മുടെ ഈ കൂട്ടിൻ്റെ അകത്തേക്കും ഇതെന്ന് പറയുന്നത് നമ്മളുടെ ബെയ്റ്റ് നമ്മുടെ സ്പൈഡർ ഹുക്കിനാണ് കേട്ടോ. അപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉപയോഗിക്കുന്നത് കുറച്ച് ഫ്രോഗ് ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി ആക്കിയിട്ടുണ്ട്. അപ്പോൾ കോഴിക്കുടൽ ഇടുന്നുണ്ട്. അത് നമുക്ക് വെളിയെടുക്കുന്നത് ചിലർക്ക് കാണാൻ ഇഷ്ടപ്പെടുന്നില്ലാത്തതുകൊണ്ട്. അപ്പോൾ നമുക്ക് കണ്ട ഓരോരോ ഇതായിട്ട് നമുക്ക് ഇടാം. ഇതാക്കാണ് 8 ഹോളുണ്ട് കേട്ടോ. ഇതിന് അടിയിൽ നമുക്ക് മറക്കരുത്, കെട്ടാൻ മറക്കരുത്. നമ്മൾ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഓരോരോ നമുക്ക് കുഴച്ച് വയ്ക്കാം. നമ്മൾ ഫസ്റ്റ് ടൈം ആയിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടോ എന്നൊക്കെ പറയാൻ പറ്റില്ല. നമുക്ക് എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ഇതെല്ലാം ഒരു ഇതാണല്ലോ, ഫിഷിങ്ങിൽ ബാധകമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ബെയ്റ്റ് കാസ്റ്റിംഗ് തുടങ്ങുന്നത്. ഇതുവരെ നമ്മളിപ്പോൾ ലൂസായിരുന്നു. ലൂർ നമുക്കറിയാം കിട്ടാൻ ചാൻസ് ഇച്ചിരി കൂടുതലാണ് സാധനം ഉണ്ടെങ്കിൽ. ഇത് സാധനം അവിടെ ഉണ്ട്. പക്ഷേ ഇതിങ്ങനെ ഓടി നടക്കുന്ന സാധനമാണ്. ഈ കട്ടള കാർപ്പൊക്കെ ടൈം കുറേ എടുക്കുന്നതാണ്. ചിലപ്പോൾ ഇന്ന് പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറേ നേരം എടുക്കും. അതാണ് ഈ ലാസ്റ്റ് ക്വസ്റ്റ്യൻ നടക്കുക. അപ്പോൾ നമുക്ക് ഇനി ഇതെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ കാണുന്ന സ്ഥലത്താണ് നമുക്ക് നടന്ന് പോയി ഈ സാധനത്തിനെ ഇറക്കിയിട്ട് ശേഷം ആടെ കാണുന്ന കമ്പിൽ കെട്ടി വെക്കണം. അപ്പം അതിൻ്റെ മുമ്പ് കുടൽ നമ്മൾ കയറ്റിയിട്ട് നമ്മൾ നടന്നു പോകും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫ്രോകാസ്റ്റ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വന്നിട്ട് നമുക്ക് ആ ബെയ്റ്റിൽ തുടങ്ങാം. എന്ന് വെച്ചാൽ നമ്മൾ സ്പൈഡർ ഹുക്കിലിട്ടിട്ട് നമ്മൾ ഇവിടെ നിന്നായിരിക്കും കാസ്റ്റ് ചെയ്യുന്നത്. രാത്രി ടൈമാണ് കൂടുതൽ ഇളക്കമുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ
അവിടെ പോയിട്ടിട്ട് നമുക്ക് ഫ്രോ കാസ്റ്റിംഗ് ചെയ്തിട്ട് നിർത്തുവാണ്. ഓക്കെ, അപ്പം നമ്മൾ ലൂർ കാസ്റ്റ് വന്നിട്ടുണ്ട്. നമ്മൾ സൗണ്ട് ഉണ്ടാക്കിയ ജെറ്റ് പോണ പോയി, അത് കാണാൻ കഴിഞ്ഞില്ല, സോറി. നമുക്ക് അവിടെ ഒരു വരാൽ നിൽക്കാൻ സാധ്യതയുണ്ട്. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഉദയ സമയം കളഞ്ഞില്ല, ഒരു ബ്രാലും കൂടെ അടിച്ചു കുടുങ്ങിപ്പോയി. ഫ്രോഗിനെ അടിച്ച് അവർ റെഡിയാക്കി നല്ല ഊശ്വരൻ ഒരു വേല കേട്ടോ. ഇതൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. ഗായ്സ്, നമുക്ക് തണ്ട് കിട്ടിയ ചേറനെല്ലാം നമ്മൾ വരാണ് വെള്ളക്കളം. അതുകൊണ്ട് ഇതാണ് ഇതൊരു 1 കിലോ ഇല്ല, ഒരു 700 ഗ്രാം അടുപ്പിച്ചിട്ട് ടീത്ത് കാണാതാണ്. അപ്പം ഇവനെ നമുക്കൊന്ന് വെള്ളത്തിൽ വെക്കണം, ഫ്രഷാക്കി വയ്ക്കാൻ പോയാണ്. അപ്പോൾ അടുത്ത നമുക്കിനി ബൈറ്റ് കാസ്റ്റിലേക്ക് പോകാം. നമ്മൾ ലൂർ കാസ്റ്റ് നിർത്തുകയാണ് കേട്ടോ. ബൈ. സോ അപ്പോൾ കാര്യം നമ്മൾ മൈൻഡ് ചെയ്യാൻ വളരെ സമയം കഴിഞ്ഞ് 2 കിലിക്കുന്ന സാധനം കണ്ടല്ലോ. ഈ ഒരു സാധനം നമുക്ക് കൂടുതൽ അടിച്ചതാണ്. ബൂട്ടിനകത്ത് നമ്മൾ പറഞ്ഞ ബെയ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിപ്പോഴാണ് നമ്മളുടെ സ്പൈഡർ ഒക്കെ ഇട്ടത്. അത് കിട്ടാൻ സാധ്യത കുറവാണ്. അഥവാ കിട്ടുന്നെങ്കിൽ നമുക്ക് ഫോട്ടോ ആയിട്ട് ഇടാൻ പറ്റത്തുള്ളൂ, ലൈറ്റ് കുറവാണ്. ഇത് നമുക്ക് സ്റ്റിക്കിൽ നമ്മൾ ഫ്രോഗിലടിച്ച നല്ല ഉഗ്രൻ വരാൽ, നല്ല അടിപൊളി സാധനം. ഒരു 700 ഗ്രാംസ്. ഇതൊരു ഈ ഒരു സെയിമാണ്, 1 കിലോ അടുപ്പിച്ചുണ്ട് കേട്ടോ. ഒന്നല്ല, 1 കിലോ ഉണ്ട്. 1 കിലോ നല്ല അടിപൊളി ഫിന്നായിട്ടുള്ള ഇത് നമ്മളിന്ന് ഫ്രൈ ആണ്. അപ്പം ഇന്ന് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. രസകരമായ വീഡിയോയിലേക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. തൊട്ടടുത്താണ് ബെല്ലേക്ക് എനേബിൾ ചെയ്താൽ രസകരമായ വീഡിയോ ലഭിക്കും. അപ്പം നമ്മൾ 1K കയറാൻ പോവുകയാണ്, അതൊന്നും മറക്കരുത്. നേരെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ബൈ.